السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. അപ്പോ മങ്കൂസ് മൗലിദ് പാർട്ട് 13 ചർച്ച ചെയ്തത് അൽ ബദ്റു ശുക്ക ബി അംരിഹി വശംസു ഇദ് ഗർബത് ലഹു റുദ്ദത് ബിഗൈരി തർദ്ദുദീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യം കൊണ്ട് തങ്ങൾക്ക് വേണ്ടി ചന്ദ്രനെ അസ്തമിച്ചതായ സൂര്യനെയും ചന്ദ്രനെയും തങ്ങളെ കാരണത്തിന് വേണ്ടി പിളർത്തപ്പെട്ടു, അസ്തമാനത്തിൽ നിന്ന് തിരിച്ചുകൊണ്ടുവന്നു, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മുമ്പത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇനി മഹാനായ മഹബൂബ് തങ്ങളെ ചേർക്കുന്നു. والوحش والأشجار كالسجدت له وعليه كالسلمن بعد تشهدي. والوحش والأشجار كالسجدت له കാട്ടു മൃഗങ്ങൾ, കാട്ടു മൃഗവും മരങ്ങളും തങ്ങൾക്ക് വേണ്ടി സുജൂദ് ചെയ്തു. وَعَلَيْهِ كَسَّلَّمْنَ بَعْدَ تَشَهُّدِ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ആ കാട്ടുമൃഗവും മരങ്ങളും ഷഹാദത്ത് കലിമ ചൊല്ലിയതിന് ശേഷം അവിടത്തെ മേൽ സലാം പറയുന്നു. കല്ലുകൾ വരെ ഹബീബായ തങ്ങൾക്ക് സലാം പറഞ്ഞ സംഭവങ്ങളാണ് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ദിവസം ഒരു അറബിയായ മനുഷ്യൻ അവൻ വേട്ടയാടിക്കൊണ്ടുവന്ന ഉടുമ്പ്, മൃഗങ്ങൾക്ക് പോലും ഹബീബായ തങ്ങൾ ആരാണെന്ന് അറിയാം. അതിനൊരു ഉദാഹരണമാണ് ഒരു അറബിയായ മനുഷ്യൻ അവൻ വേട്ടയാടിക്കൊണ്ടുവന്ന ഉടുമ്പ്. ആ ഉടുമ്പിനെ കൊണ്ടുപോകുന്നുണ്ടാകുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു ആൾക്കൂട്ടത്തിനെ അവനിക്ക് കാണാൻ സാധിച്ചു. വേട്ടയാടിക്കൊണ്ടുപോകുന്ന ഉടുമ്പ്, ഉടുമ്പിനെ ഒരു മനുഷ്യൻ, ആറാബിയായ മനുഷ്യൻ വേട്ടയാടിക്കൊണ്ടുപോകുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ ഒരു ആൾക്കൂട്ടം കാണുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളുമായിരുന്നു. അപ്പോൾ ആറാബി ആ കൂട്ടത്തിലേക്ക് പോയി, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളുമുള്ള ആ കൂട്ടത്തിലേക്ക് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത പറഞ്ഞു. എന്നിട്ടവൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ഈ ഉടുമ്പ് നിങ്ങളെ കൊണ്ട് വിശ്വസിക്കാതെ ഞാൻ വിശ്വസിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഉടുമ്പിനെ താഴേക്ക് ഇറക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉടുമ്പിനെ വിളിച്ചു. അപ്പോൾ ആ ഉടുമ്പ് ലബ്ബൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലിന് ആ ഉടുമ്പ്, ആ കാട്ടുമൃഗം അവിടെ നിന്ന് ഉത്തരം കൊടുക്കുകയാണ്. ലബ്ബൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉത്തരം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടുമ്പിനോട് ചോദിച്ചു, നീ ആരെയാണ് ആരാധിക്കുന്നത്? ഉടുമ്പ് പറഞ്ഞു, ഏക ഇലാഹായ അള്ളാഹുവിനെയാണ് ഞാൻ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ്, നിങ്ങൾ അന്ത്യപ്രവാചകനാണ്, നിങ്ങൾ അനുസരിച്ച ആൾക്ക് വിജയമാണ്, അനുസരിക്കാത്തവർക്ക് പരാജയമാണ് എന്ന് പറഞ്ഞ തക്ഷണം തന്നെ അറബിയായ മനുഷ്യൻ മുസ്ലിമാകുന്നു. എന്നിട്ട് പറയുന്നു, ഇവിടത്തേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് തങ്ങളോട് എനിക്ക് വല്ലാത്ത ദേഷ്യമായിരുന്നു. ഇപ്പോൾ എനിക്ക് തങ്ങളോട് എൻ്റെ സന്താനങ്ങളെക്കാളും എൻ്റെ നഫ്സിനേക്കാളും സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന വഴിയിൽ ഈ മനുഷ്യൻ ഹബീബായ തങ്ങളോട്, മുസ്ലിമായിട്ട് തങ്ങളോട് സലാം പറഞ്ഞുകൊണ്ട്
പോകുന്നു. വഴിയിൽ വെച്ച് ബനു സുലൈമാൻ ഗോത്രത്തിൻ്റെ 1000 ആളുകൾ, 1000ത്തോളം വരുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങളെ എതിർക്കാൻ വരുന്നത് കണ്ടു. നബി തങ്ങളോട് എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബനു സുലൈമാൻ ഗോത്രത്തിൻ്റെ 1000ത്തോളം വരുന്ന ആളുകൾ വരുന്നത്. ഈ ഉടുമ്പുമായി ബന്ധപ്പെട്ട ഈ വിഷയം അവരോട് പറഞ്ഞപ്പോൾ അവരും മുസ്ലിമായി. നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങളെ എതിർക്കാൻ വരുന്നതായ ഈ 1000 ആളുകളും മുസ്ലിമായി. നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങൾ അതുപോലെ നമുക്ക് മദ്രസകളിലും ചെറിയ കുട്ടികൾ വരെ പറയുന്ന ഒരു ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു വീട്ടിൻ്റെ മുറ്റത്ത് പുള്ളിമാനിനെ കെട്ടിയിട്ടതായി കണ്ടു. പുള്ളിമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ തങ്ങളോട് പറഞ്ഞു, ഓ അള്ളാഹുവിൻ്റെ റസൂലെ, എന്നെ ഈ മനുഷ്യൻ കെട്ടിയിട്ടിരിക്കുന്നു. എൻ്റെ അകിടിൽ പാല് നിറഞ്ഞിരിക്കുന്നു. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മുല കൊടുത്ത് വരാം. എന്നെ അയച്ചുവിടാൻ പറയണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനോട് ആവശ്യപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, അത് വരുന്നതുവരെ നിങ്ങൾ ജാമ്യം നിൽക്കണം. കാരണം ഹബീബായ തങ്ങൾ പറഞ്ഞ സമയത്ത് ഈ മാന് എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത് എന്നാണ് ഈ മനുഷ്യൻ മനസ്സിലാക്കിയത്. ഇയാൾ ഒരു ലോകത്തിൻ്റെ നേതാവാണ്. ഇയാള് പറഞ്ഞാൽ ഈ മാന് തിരിച്ചു വരുമെന്ന് അയാൾ വിചാരിച്ചതില്ല. അതുകൊണ്ടാണ് അയാൾ പറയുന്നത്, ഈ മാന് തിരിച്ചു വരുന്നത് വരെ നിങ്ങൾ ജാമ്യം നിൽക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാമ്യം നിന്നു. ആ മാന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്തുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ തന്നെ അത്ഭുതപ്പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാനിനെ അവനിൽ നിന്ന് വാങ്ങി കാട്ടിലേക്ക് വിട്ടയച്ചു. അത് ഷഹാദത്ത് ചൊല്ലിക്കൊണ്ടാണ് ഓടിപ്പോയത്. അതാണ് പറഞ്ഞത്, വൽവഹ്ഷു വൽഅഷ്ജാറു കസ്സജദത് ലഹു വഅലൈഹി കസ്സല്ലം നബദ തശഹ്ഹുദി. കാട്ടുമൃഗം ഷഹാദത്ത് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളുടെ മേൽ സലാത്ത് സലാം പറഞ്ഞുകൊണ്ട് ആണ് പിരിഞ്ഞു പോകുന്നത്. ഒരു സഹാബിക്ക് ഒരു ഒട്ടകമുണ്ടായിരുന്നു. ആ ഒട്ടകം സഹാബിനെ അനുസരിച്ചില്ല. അങ്ങനെ ആ ഒട്ടകത്തിൻ്റെ അരികിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോൾ സഹാബാക്കൾ പറഞ്ഞു, നബിയെ, തങ്ങൾ അവിടേക്ക് പോകണ്ട, അത് ചെന്നായി പോലെ ആയിട്ടുണ്ട്. കാരണം ഒട്ടകത്തിന് മദമിളകിയതാണ്, അതിനൊരു ഭ്രാന്ത് പിടിച്ചതാണ്. അങ്ങനെ നബി തങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ സഹാബാക്കളൊക്കെ നബിയെ തടയുകയാണ്. കാരണം അത് ഒരു ചെന്നായിയെ പോലെ ആയിട്ടുണ്ട്, അതുകൊണ്ട് നബിയെ അടുത്തേക്ക് പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതോടെ ഒട്ടകം തങ്ങൾക്ക് സുജൂദ് ചെയ്യുന്ന രൂപത്തിൽ തലനെ താഴ്ത്തിക്കൊടുത്തു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കഴുത സംസാരിച്ചിട്ടുണ്ട്. മൃഗങ്ങളൊക്കെയും ഹബീബായ തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, ചെന്നായി സംസാരിച്ചിട്ടുണ്ട്. ഒരാൾ ചരിത്രകാരന്മാരിൽപ്പെട്ട ഒരാൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുക്കൽ ഹബീബായ തങ്ങളുടെ വഫാത്തിന് ശേഷം ഹബീബായ തങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ ഒരു മാന് വന്നു. ഖബറിൻ്റെ അടുക്കൽ സലാം പറയും പോലെ തലതിരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചുകൊണ്ട് ബയ്യോട്ട് ബയ്യോട്ട് കാല് വെച്ചുകൊണ്ട് നടന്നു വന്നു. കാരണം ഒരു മഹാനായ ഒരു വ്യക്തി, ഔലിയാക്കളെ അല്ലെങ്കിൽ ഉന്നതമായ ഒരു വ്യക്തിയെ, അള്ളാഹു ബഹുമാനിക്കുന്ന ആളുകളെ നാം സന്ദർശിക്കുന്ന സമയത്ത്, അവരോട് സംസാരിച്ച് പോകുന്ന സമയത്ത് നാം ബയ്യോട്ട് ഇങ്ങനെ വന്നിട്ടാണ് അവരിലേക്ക് പിൻഭാഗം കാണിക്കുന്ന ആ രൂപത്തിൽ നടക്കാതെ കുറച്ചും കുറച്ചിങ്ങോട്ട് ബയ്യോട്ട് വന്നുകൊണ്ട് ഇങ്ങനെ പോകുന്നത് അതൊരു ആദരവിൻ്റെ ഭാഗമാണ്. അതുപോലെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് ആ മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് വയ്യോട്ട് വയ്യോട്ട് കാല് വെച്ചുകൊണ്ട് നടന്നു വന്നു. ആ മാന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെടുത്തിയ മാനിൻ്റെ കുടുംബത്തിൽപ്പെട്ടതായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹദീസുകളിലും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യൻ അല്ല. കാട്ടുമൃഗങ്ങളും മരങ്ങളും ഹബീബായ തങ്ങളെ അനുസരിച്ചിട്ടുണ്ട്, ഹബീബായ തങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. അതാണ് മഖ്ദൂമ തങ്ങൾ പറഞ്ഞത്, വൽ വഹ്ഷു വൽ അഷ്ജാറു കസ്സജദത്തു ലഹു വ അലൈഹി കസ്സല്ലം നബദ തശഹ്ഹുദി ومن اليسير سقى وأتأم جيشه حتى التفو يسيره لم ينفديه. മറ്റൊരു സംഭവമാണ് ഹബീബായ തങ്ങളെപ്പറ്റി മറ്റൊരു അവിടുത്തെ മോജിസത്താണ്. ومن اليسير سقى وأتأم جيشه حتى التفو يسيره لم ينفديه. കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് കുറഞ്ഞ ഭക്ഷണത്തിനെയും കുറഞ്ഞ കുടിനീരിനെയും പട്ടാളത്തിന് ഭക്ഷിപ്പിക്കുന്നു, കുടിപ്പിക്കുന്നു, അവർക്ക് മതിയാകുന്നിടത്തോളം കുടിപ്പിക്കുന്നു. വെള്ളമുള്ളതും ഭക്ഷണമുള്ളതും അല്പം മാത്രമാണ്. എന്നിട്ട് പോലും ആ വെള്ളം തീർന്നിട്ടില്ല, ആ ഭക്ഷണം തീർന്നിട്ടില്ല. അത് ഖൈബർ കൊയ്ക്കുന്ന സമയത്ത് സഹാബാക്കൾക്ക് ഒരു പാറ കിട്ടി. സഹാബാക്കൾ ഇങ്ങനെ ഹന്ദക്ക് ഖൈബർ കൊയ്ക്കുന്ന സമയത്ത് ഒരു വലിയ പാറ കിട്ടി. അതിനെ പൊളിക്കാനാകുന്നില്ല, ആർക്കും പൊളിക്കാനാകുന്നില്ല. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ പൊട്ടിക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി കോടാലി എടുത്തു. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു സമീപത്തുണ്ട്. കോടാലി ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി അതിനെ ഉയർത്തുന്ന സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ വിഷമമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശന്നിട്ട് വയറ്റിലേക്ക് കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നു. കോടാലി ഉയർത്തുന്ന സമയത്താണ് ആ കല്ല് ജാബിർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ വളരെയധികം വിഷമമായി. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി ഭാര്യയോട് ചോദിച്ചു, തങ്ങൾക്ക് വിശന്നിട്ടുണ്ട്, അവിടുത്തെ വയറ്റിലേക്ക് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് സഹിക്കാൻ പറ്റാതെ കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്, വല്ലതും ഉണ്ടോ? ആ സമയത്ത് ഭാര്യ പറഞ്ഞു, കുറച്ച് ഗോതമ്പുണ്ട്, ഒരു ആടും ഉണ്ട്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ അറുത്തു, പത്തൽ ചുട്ടു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയി പറഞ്ഞു, നബിയെ, കാരണം കുറച്ച് ഭക്ഷണമാണുള്ളത്, നബിയെ, തങ്ങളും 10 ആളുകളും എൻ്റെ വീട്ടിലേക്ക് വരണം. കാരണം ഖൈബർ കാർ കുറേ ഉണ്ട്, ധാരാളം ആളുകളുണ്ട്, അവരെ എല്ലാവരും വന്നാൽ കാരണം ഈ ഭക്ഷണം മതിയാവൂല. അതുകൊണ്ട് നബിയെ, തങ്ങളും 10 ആളുകളും എൻ്റെ വീട്ടിലേക്ക് വരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ത് ചെയ്തു? എല്ലാവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഹന്ദക്കുകാരെ, ഹന്ദക്ക് കൊയ്ക്കുകയാണ് ആ സമയത്ത്, ഹന്ദക്കുകാരെ നിങ്ങൾ വരുക, ജാബിർ ഒരു സദ്യ ഒരുക്കിയിരിക്കുന്നു. നബി തങ്ങളോട് പറഞ്ഞത് 10 ആളുകളും നിങ്ങളും വന്നാളെ മതി എന്നാണ്. നബി തങ്ങൾ ഹന്ദക്കുകാരെ മുഴുവനും വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് കൽപ്പിച്ചു, ചട്ടി അടുപ്പിൽ നിന്ന് കീക്കാൻ പാടില്ല, തായർക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ഹന്ദക്കിലുള്ള എല്ലാവരും പോയി ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറച്ചിക്കറിയുടെ ചട്ടിയിൽ തുപ്പി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുപ്പലിന് വലിയ ബർക്കത്താണ്. അത് ഹദീസുകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുപ്പലും അവിടുത്തെ കഫവും അത് കോരിയെടുക്കാൻ വേണ്ടി പാത്രവുമായി സഹാബാക്കൾ ക്യു നിൽക്കുമായിരുന്നു. അത്രയും വലിയ ബർക്കത്താണ് അവിടുത്തെ തുപ്പുനീരിന്. അങ്ങനെ തങ്ങൾ ഇറച്ചിക്കറിയുടെ ചട്ടിയിൽ തുപ്പി അങ്ങനെ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ഖൈബർകാർ, ഖന്ദക്കാർ ഒരുപാടുണ്ട്, എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. എല്ലാവരും മതിയാകുന്നിടത്തോളം കഴിച്ചു. എന്നാലും പത്തല് ചുട്ടുകൊണ്ടിരിക്കുന്നു. ഒരൽപ്പം ഗോതമ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പത്തല് ചുട്ടുകൊണ്ടിരിക്കുന്നു. ഇറച്ചി അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നു. അത് തങ്ങൾ കുറഞ്ഞാളുടെ ഭക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അത് ജാസ്തിയായതാണ്. അതേപോലെ ഹുദൈബിയാന്റെ സമയത്തിൽ ദാഹം അനുഭവപ്പെട്ടപ്പോൾ, ഹുദൈബിയ സന്ധിയുടെ അവസരത്തിൽ എല്ലാവർക്കും ദാഹം അനുഭവപ്പെട്ടപ്പോൾ ചെറിയ ഒരു കിണ്ടി വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ ചുരുങ്ങിയ വെള്ളം മാത്രമായിരുന്നു ഉണ്ടായത്. അവരാണെങ്കിൽ ഹുദൈബിയ സന്ധിയിൽ പങ്കെടുത്ത സഹാബാക്കൾ ഒരുപാട് ധാരാളം ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈനെ കിണ്ടിയിൽ വെച്ചു. അപ്പോൾ അവിടുത്തെ ബരളിൻ്റെ ഇടയിൽ നിന്ന് വെള്ളം ഒലിച്ചു. എല്ലാവരും കുടിച്ചു. എല്ലാവരും കുടിക്കുക മാത്രമല്ല, എല്ലാവരും ഉളൂ ചെയ്യുകയും ചെയ്തു. അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈവിരളുകളിൽ നിന്ന് ഒലിച്ചതായ വെള്ളം മഹാന്മാർ രേഖപ്പെടുത്തുന്നു. സംസം വെള്ളത്തിനേക്കാളും ഹൗദുൽ കൗസറിനേക്കാളും ലോകത്ത് ഏറ്റവും ഒന്നാം നമ്പറുള്ള ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം വഅഫ്ളലുൽ മിയാഹി മാഊ ഖദ്നബ മിൻ ബൈനി അസാബിൻ നബിയിൽ മുത്തബ. ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഹബീബായ തങ്ങളുടെ വിരലുകൾക്കിടയിൽ പൊട്ടിയൊലിച്ചതായ ആ വെള്ളമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാരണം കൊണ്ട്, അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അത് ജാസ്തിയാവുകയാണ്. കുറഞ്ഞ വെള്ളത്തിന് പട്ടാളക്കാർക്ക്, ധാരാളം വരുന്ന പട്ടാളക്കാർക്ക് കുടിപ്പിക്കുന്നു. എന്നിട്ട് പോലും ആ വെള്ളം തീരുന്നില്ല, ആ ഭക്ഷണം തീരുന്നില്ല. അങ്ങനെ തന്നെ ബാക്കിയാവുകയാണ്. എന്നിട്ട് മഹാനായ മഖ്ദൂമ് തങ്ങൾ ചേർക്കുകയാണ്, വലഹുൽ വസീലത്തു വൽ ഫളീലത്തു വൽ ഉലാ വമഖാമുഹുൽ മഹ്മൂദു യൗമൽ മൗഇദി. വസീലത്തെന്ന സ്ഥാനവും ഫളീലത്തെന്ന സ്ഥാനവും ഉയർന്ന സ്ഥാനങ്ങളൊക്കെയും ഹബീബായ തങ്ങൾക്കാണ്. സ്തുതിക്കപ്പെട്ട സ്ഥാനവും ഖിയാമ ദിവസത്തിൽ വസീലത്തെന്ന സ്ഥാനം സ്വർഗത്തിലെ വലിയ സ്ഥാനമാണ്. അത് സൃഷ്ടികളിൽ ഒരാൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെനിക്ക് വസീലയെ ചോദിക്കുക. ആ സ്ഥാനം എനിക്ക് കിട്ടലിനെ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അവിടുന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ബാങ്കും ഇഖാമത്തിന് ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തമ്മ എന്ന് തുടങ്ങിയ ദുആ ദുആർക്കുന്നത്. അതൊരു മനുഷ്യൻ പതിവാക്കിയാൽ. ഹബീബായ തങ്ങളൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, ഒരാൾ എനിക്ക് വസീല ചോദിച്ചാൽ അവനിക്കെന്റെ ഹല്ലത്ത് ലഹു ഷഫാഅത്തി. അവിടെ ഹല്ലത്ത് എന്നതിൻ്റെ ഉദ്ദേശം എന്റെ ഷഫാഅത്ത്, എന്റെ ശുഫാർശ അവനിക്ക് ഖിയാമ ദിവസം നിർബന്ധമായി എന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വസീലത്തെന്ന സ്ഥാനത്തിന് നാം ചോദിച്ചു കൊണ്ടിരിക്കണം. വലഹുൽ വസീലത്തു വൽ ഫളീലത്തു വൽ ഉലാ വമഖാമുഹുൽ മഹ്മൂദു യൗമൽ മൗഇദി ഔസാഫുഹു മാ യൻതഹി തഅദാദുഹ ഫൽമദുഹു യഖ്സുറു അംബുലുഹുൽ മഖ്സദി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് മദ്ഹുകൾ പറഞ്ഞു. ഒരുപാട് വർണ്ണിച്ചതിന് ശേഷം മഹാനവർകൾ പറയുന്ന തങ്ങളുടെ വസ്ഫ്, തങ്ങളുടെ ഗുണങ്ങൾ അത് എണ്ണാൻ പറ്റൂല, എണ്ണിയാൽ അറ്റമാവൂല, എണ്ണയാൽ തീരൂല, അത്രയും ഗുണങ്ങളാണ്. ഫൽ മദ്ഹു യഖ്സുറു അംബുലുഗുൽ മഖ്സദീ, അവിടുത്തെ മദ്ഹ് പറയുന്ന മനുഷ്യന് അവനിക്ക് ഒരു ഉദ്ദേശത്തിലെത്തിക്കാൻ പറ്റൂല. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ ഹബീബായ തങ്ങളെ ഇങ്ങനെ മദ്ഹ് പറഞ്ഞ് മദ്ഹ് പറഞ്ഞ് എത്ര പറഞ്ഞാലും എഴുതിയാലും അവിടുത്തെ മദ്ഹ് പറഞ്ഞ് തീർക്കാൻ ഒരു മനുഷ്യനിക്കും സാധ്യമല്ല. അത്രയും അറ്റമില്ലാത്ത ഗുണങ്ങളാണ്, അറ്റമില്ലാത്ത ഔസാഫുകളാണ് അവിടുത്തെ വസ്ഫുകൾ. എന്നിട്ട് മഹാനവകൾ ഹബീബായ തങ്ങളെ മുന്നെത്തിക്കൊണ്ട് യാ സയ്യിദ സാദാത്തി ജഅതുക ഖാസിദ, അവിടത്തോട് ആവലാതി പറയുകയാണ്. ഇൻഷാല്ലാ അത് അടുത്ത ഭാഗത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീക് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.